കൂളിംഗ് സിസ്റ്റത്തിന്റെ MD മോഹൻ കുമാർ ഇന്ന് വെർച്വലായിട്ട് ലീക്ക് ടെസ്റ്റിന്റെ ഒരു ക്ലാസ് ഇവിടെ കാണിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടുകൊള്ളുക. ഈ യൂണിറ്റ് ഒരു ഔട്ട്ഡോർ യൂണിറ്റ് നമ്മളൊരു കസ്റ്റമർ അവിടുന്ന് ഇളക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം കസ്റ്റമർ തണുക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് പറഞ്ഞു. അവിടെ ചെന്നപ്പം സൈറ്റിൽ ടെസ്റ്റ് ചെയ്തപ്പം ലീക്ക് ഗ്യാസ് കുറവുണ്ട്. അതിന്റെ അർത്ഥം സിസ്റ്റത്തിൽ ലീക്കുണ്ട്. ഫിസിക്കലി ലീക്ക് ടെസ്റ്റ് ചെയ്തപ്പം അവിടെ ലീക്കിന് ട്രേസ് ചെയ്യുന്ന ഒന്നും നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ലീക്ക് ഉള്ളതായിട്ട് എവിടുന്നെങ്കിലും ഓയിൽ ട്രേസോ ഒന്നും കാണാത്തതുകൊണ്ട് ഔട്ട്ഡോർ യൂണിറ്റിനകത്താണ് ലീക്ക് എന്നുള്ള അസംഷനിൽ ഔട്ട്ഡോർ യൂണിറ്റ് ഇളക്കി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ ഔട്ട്ഡോർ യൂണിറ്റ് നമ്മളിപ്പം അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിന്റെ കണ്ടൻസർ സെപ്പറേറ്റ് ആയിട്ട് ഇളക്കി പ്രഷർ കൊടുത്ത് വെള്ളത്തിലിട്ട് ലീക്ക് ബബിൾസ് ചെക്ക് ചെയ്തിട്ട് ലീക്ക് അറസ്റ്റ് ചെയ്ത് രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്ത് അസംബിൾ ചെയ്ത് തിരിച്ച് കസ്റ്റമറെ അടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതിനു ശേഷം ഫിറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഗ്യാസ് ചാർജ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് ഇന്നത്തെ പ്രോസസ് ഓഫ് വർക്ക്. നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയാൽ ആദ്യമായിട്ട് ഇതിന്റെ ഓരോ പാർട്ട് ബൈ പാർട്ട് ഇളക്കി മാറ്റുന്നതാണ്. ഒന്ന്, ആദ്യം നമ്മളതിന്റെ ടോപ്പ് പാനൽ ഇളക്കും. നമ്മളെ ടെക്നീഷ്യൻസ് അത് കറക്റ്റായിട്ട് ഇളക്കാണ്. നമ്മുടെ ടെക്നീഷ്യൻ പ്രജിത്താണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടെ മറ്റ് ടെക്നീഷ്യൻസും ഉണ്ട്. അതൊരിടത്ത് കാര്യമായിട്ട് ഒരിടത്ത് സേഫായിട്ട് വെക്കുന്നത്. ഇപ്പൊ ഇളക്കുന്ന ഫ്രണ്ട് കവറാണ് ആ സ്ഥലത്ത്. നമ്മള് ഫ്രണ്ട് പാനൽ ഇളക്കുമ്പം ആദ്യമായിട്ട് കണ്ട ഒരു മിസ്റ്റേക്ക്, ഇതിന്റെ ഫാനിന്റെ ഫ്രണ്ടിലുള്ള ഗ്രില്ല്, ആ ഗ്രില്ല് പ്രൊട്ടക്ഷൻ ഗ്രില്ലാണ്. അത് വെയിലടിച്ച് കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞു പോയിരിക്കുകയാണ്. അതിന് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും. അവിടെ അത് മാറ്റി വെച്ചു. ഇനി ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്, ഒരു നിമിഷം. ഇവിടെ ഔട്ട്ഡോർ യൂണിറ്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മളെ 2 സർവീസ് വാൽവ്സ് ആണ്. ഒന്ന് സക്ഷന്റെ സർവീസ് വാൽവും 2 ലിക്വിഡ് ലൈനിന്റെ സർവീസ് വാൽവ്സാണ്. ഈ 2 വാൽവും ഡാമേജ് ഇല്ലാതെ ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, യൂണിറ്റ് ഇളക്കി വരുമ്പോൾ ഇതിന്റെ ഫ്ലെയർ ഇളക്കി കഴിയുന്ന ആ ഭാഗം കറക്റ്റായിട്ട് ഡാമേജ് ഉണ്ടാക്കാതെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും തിരിച്ച് ഫിറ്റ് ചെയ്യുന്നവരെയും ഡാമേജ് ഉണ്ടാക്കാതിരിക്കേണ്ടത് ഓരോ ടെക്നീഷ്യൻസിന്റെയും ജോബ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, പറ്റുമെങ്കിൽ അതിനെ ക്യാപ്പിട്ട് അടച്ചിരിക്കണം. ഇളക്കി കഴിഞ്ഞു. ഈ നേരിട്ട് കാണുന്നത് ഇലക്ട്രിക്കൽ കമ്പോണൻസ് ആണ്. ഇത് ഇൻവേർട്ടർ AC ആയതുകൊണ്ട് നമുക്ക് ഒരു PCB ഇവിടെ ഉണ്ട്. കംപ്രസർ, കണ്ടൻസറിന്റെ ഇതെന്താ ഫിൻസ് അത് അടിച്ചളായി. പക്ഷെ പിന്നെ കണ്ടൻസറിന്റെ കോയിലിന്റെ ഫിൻസ് ഡാമേജ് ആകാതിരിക്കാനായിട്ട് വച്ചിരിക്കുന്ന ഒരു ഗ്രില്ലാണ്. അതെടുത്തു. നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, ഒന്ന്, ഇത് കണ്ടൻസറിന്റെ കോയിലിനെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഡിസ്ചാർജ് ചെയ്യുന്ന വന്നിട്ട് ഒരു ടീ ഇട്ട് 2ആയിട്ട് തിരിഞ്ഞു. അതേമാതിരി തിരിച്ച് അത് എല്ലാം
കറങ്ങിയിട്ട് തിരിച്ച് താഴെ എത്തുമ്പോൾ അത് നമുക്ക് ലിക്വിഡായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനാണ് നമ്മൾ കണ്ടൻസർ യൂസ് ചെയ്യുന്നത്. ഹീറ്റ് എക്സ്ചേഞ്ചറാണ് ഇതിന്റെ ഹീറ്റ് എക്സ്ചേഞ്ചിങ് ഫംഗ്ഷനാണ്. ഇതിനകത്തുള്ള ചൂട് നമുക്ക് റൂമിനകത്തുള്ള ചൂട് വലിച്ചെടുത്ത് ഇവിടെ വന്നിട്ട് ഈ ചൂട് വെളിയിലോട്ട് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കണ്ടൻസർ. ഇത് ഈ കണ്ടൻസർ ഫാനാണ്. കണ്ടൻസറിൽ നമുക്ക് ബേസ് പാൻ, സൈഡ് പാനൽസ്, ടോപ്പ് പാനല്, പിന്നെ ഇലക്ട്രിക്കൽ കൺട്രോള്. ഈ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൽ ഇത് ഇൻവെർട്ടർ യൂണിറ്റ് ആയതുകൊണ്ട് ഇൻവെർട്ടറിന്റെ കംപ്ലീറ്റ് PCB കൺട്രോൾ സിസ്റ്റം ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഒരു ഫാൻ മോട്ടറുണ്ട്, ഫാൻ ബ്ലേഡ് ഉണ്ട്, അതിന്റെ ഫിറ്റിംഗ്സും അതിന്റെ ബ്രാക്കറ്റും. ഇവിടെ നമുക്ക് ട്രാൻസ്ഫോമർ കാണാം. ഇവിടെ ഒരു ട്രാൻസ്ഫോമർ കാണാം. അതേമാതിരി ഇത് കംപ്രസർ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അത് പുറത്തെടുക്കുമ്പം യു വിൽ ഫൈൻഡ് ഇത് കംപ്രസറും അതിന്റെ കൂടെ അതിന്റെ അക്യുമുലേറ്ററും ഉണ്ട്. ഇത് റോട്ടറി കംപ്രസറാണ്. അതിന്റെ പൈപ്പിങ്ങിന്റെ സിസ്റ്റവും നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അടുത്തത് ഇതിനകത്തുള്ള ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം നമ്മൾ പാർട്ട് ബൈ പാർട്ടായിട്ട് റിമൂവ് ചെയ്ത് സേഫായിട്ട് മാറ്റി വെക്കുകയാണ്. എന്നുവെച്ചാൽ നമുക്ക് കോയിൽ ലീക്ക് ടെസ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട്. ഇത് സിംഗിൾ ലൈൻ കോയിലാണ്. ഈ കോയിലിന് നമ്പർ ഓഫ് റോസ് ഉണ്ട്. ഇത് ഫിൻസ് ഉണ്ട്. ഫിൻസിന് നമ്പർ ഓഫ് ഫിൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നുവെച്ചാൽ ഹീറ്റ് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് അത് ഡിസൈൻ ചെയ്യുന്നതാണ്. മാനുഫാക്ചേഴ്സ് അതനുസരിച്ചാണ് ചെയ്തു തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് അതിന്റെ എക്സ്പാൻഷൻ ഡിവൈസ് നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അതിനെ കാപ്പിലറി ട്യൂബ് എന്നാണ് പറയുന്നത്. കണ്ടൻസേഷൻ കഴിഞ്ഞ് ഇതിനകത്തുനിന്ന് കാപ്പിലറി ട്യൂബ് വഴി ഇത് എക്സ്പാൻഷൻ കഴിഞ്ഞതിന് ശേഷം ലിക്വിഡായിട്ട് ഇവിടെ ഈ ലിക്വിഡ് ലൈനിന്റെ എൻട്രൻസിൽ വരും. അവിടെ നിന്നാണ് നമുക്ക് ഇൻസുലേറ്റഡ് ലിക്വിഡ് ലൈനും ഇൻസുലേറ്റഡ് സെക്ഷനും ഒക്കെ ഇൻഡോർ യൂണിറ്റിലോട്ട് പോകുന്നത്. സേഫ് സൈഡ് നമ്മൾ എല്ലാ ഇലക്ട്രിക്കൽ ഐറ്റംസും ഇൻക്ലൂഡിംഗ് ഫാൻ മോട്ടർ ഇളക്കി മാറ്റിയതിന് ശേഷം വയറിംഗ് മാറ്റിയതിന് ശേഷം പ്രഷർ കൊടുത്തിട്ട് കംപ്രസറും കണ്ടൻസറും ഒന്നിച്ച് വാട്ടർ ടാങ്കിനകത്ത് ഇമേഴ്സ് ചെയ്തിട്ട് ബബിൾസ് വരുന്നതെന്ന് ചെക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് പ്രഷർ ടെസ്റ്റ് ചെയ്ത് ലീക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്. ഇലക്ട്രിക്കൽ എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ സർവീസ് വാൽവിന്റെ അവിടെ നെറ്റ് ഇളക്കി അതിനകത്ത് നമ്മൾ കണക്ഷൻസ് ലീക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈട്രജൻ കൊടുക്കുന്ന പ്രോസസ്സാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നൈട്രജൻ ആണ് ഇതിൽ പ്രഷർ ടെസ്റ്റിന് യൂസ് ചെയ്യുന്നത്. ഗേജിൽ കൂടെ നമ്മൾ പ്രത്യേകം വളരെ കെയർഫുള്ളായിട്ട് കേൾക്കണം. അത് അതൊക്കെ ചെറിയ ടീച്ചറാണ്. കംപ്രസറുടെ വെള്ളത്തിൽ ഇടുന്നത് എന്തിനാന്ന് വെച്ചാല് കംപ്രസറിന്റെ ബോഡിയിൽ വല്ല ലീക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് ഇത് പഴയ യൂണിറ്റ് ആയ കാരണം തുരുമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലയിടത്തും തുരുമ്പെടുത്തിട്ടുണ്ട്. ചിലപ്പം കംപ്രസറിന്റെ ബോഡി ലീക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. 350 കയറ്റിയിരിക്കും. സർവീസ് വാൽവ് ഇൻസീറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ ലോക്ക് ചെയ്തിട്ട് ഇത് മുഴുവനെ വാട്ടർ ടാങ്കിൽ
ഡിപ്പ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഗ്യാസ് ഉണ്ടോ, ലീക്ക് ഉണ്ടോ. ഇപ്പോൾ നമ്മൾ എല്ലാ ഇലക്ട്രിക്കലും ഐറ്റംസും ഇതിൽ നിന്ന് മാറ്റിയിട്ട് കണ്ടൻസറും കംപ്രസറും ഒന്നിച്ച് വെള്ളത്തിൽ ഇട്ടു. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കംപ്രസറോട് ഇടണമെന്ന് വെച്ചാൽ കംപ്രസറിന്റെ പഴയ കംപ്രസർ ആകുമ്പോൾ അതിലെവിടെയെങ്കിലും ലീക്ക് കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ക്ലോസപ്പിൽ കാണുന്നുണ്ട്. വെള്ളം നമ്മൾ 350 പൗണ്ട് PSI പൗണ്ട് പെർ സ്ക്വയർ ഇഞ്ച് PSI നൈട്രജൻ കയറ്റിയിട്ട് അത് വെള്ളത്തിലിട്ടപ്പം വെള്ളത്തില് നമ്മുടെ പൈപ്പ് ജോയിന്റ് ഉണ്ടല്ലോ, ഈ അക്യുമുലേറ്ററിന്റെ അവിടുന്ന് വെള്ളത്തിൽ ബബിൾ വരുന്ന ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇനി വെള്ളം നിറച്ച് ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കണ്ടൻസറിന് വേറെ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അതിന് ഇപ്പൊ നമുക്ക് കാണാം. ഇപ്പൊ നമ്മള് ഉറപ്പുവരുത്തുകയാണ് വേറെ എവിടെയും ലീക്ക് ഉണ്ടോ എന്നുള്ള ഉറപ്പുവരുത്താന് നമ്മള് കോയില് ഫുള്ളായിട്ട് വെള്ളത്തിൽ ഇമേഴ്സ്ഡ് ആണ്, കംപ്രസർ ഇമേഴ്സ്ഡ് ആണ്. നമുക്ക് പ്രഷർ വരുന്നത് മുഴുവനും അക്യുമുലേറ്ററിന്റെ മുകളിൽ നിന്നാണ്, അവിടുത്തെ ജോയിന്റിൽ നിന്നാണ്. ബാക്കി ലീക്കൊന്നും ഇല്ലാന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഇതേ പ്രോസസ്സാണ് ഇൻഡോർ യൂണിറ്റിലും ചെയ്യുന്നത്. ഇൻഡോർ യൂണിറ്റ് മുഴുവനും ഇലക്ട്രിക്കൽ ഫ്രണ്ട് പാനലും എല്ലാം അഴിച്ചു മാറ്റി കോയില് മാത്രം നൈട്രജൻ കൊടുത്ത് ഇതേമാതിരി വെള്ളത്തിലിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ലീക്കൊന്നും ഇല്ലെങ്കിൽ അതിന്റെ ഇൻബിറ്റ്വീൻ കണക്ട് ചെയ്യുന്ന പൈപ്പും അതേമാതിരി ഐസൊലേറ്റ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം രണ്ടും കൂടെ ചേർത്ത് ഈ 3 ഐറ്റവും ഒന്നിച്ച് തിരിച്ച് കസ്റ്റമറുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് പ്രഷർ അവിടെയും പ്രഷർ ടെസ്റ്റ് ചെയ്ത് വാക്യൂം ചെയ്ത് ഗ്യാസ് ചാർജ് ചെയ്ത് ടെമ്പറേച്ചർ എല്ലാം ടെസ്റ്റ് ചെയ്ത് ആംസൺ ടെസ്റ്റ് ചെയ്ത് നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന ഈ പ്രോഗ്രാമിന് വേണ്ടി എന്നെ ക്ഷണിച്ച പുനലൂരിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ FTAC കോർഡിനേറ്റർ ശ്രീ പ്രേമരായൻ സാറിനും മറ്റ് അധ്യാപകർക്കും നന്ദി പ്രകടിപ്പിക്കുന്നു. താങ്ക് യു വെരി മച്ച്.